നമസ്കാരം, അന്വേഷണം ഡോട്ട് കോമിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിയുടെ വിശദീകരണത്തിൽ നിലപാട് വെളിപ്പെടുത്തില്ലെന്ന് കളക്ടർ ടി വി അനുപമ. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം സംബന്ധിച്ച് തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വിശദീകരണത്തിൽ എന്ത് നടപടിയെടുക്കുമെന്ന് മാധ്യമങ്ങളോട് വെളിപ്പെടുത്താനാകില്ലെന്ന് കളക്ടർ ടി വി അനുപമ. മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുമായി ചർച്ച ചെയ്ത് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ സുരേഷ് ഗോപിയുടെ ഐ എൻ പരാമർശം വിവാദമായപ്പോഴാണ് വരണാധികാരിയായ കളക്ടർ ചട്ടലംഘന നോട്ടീസ് നൽകിയത്. പ്രഥമ ദൃഷ്ട്യാ ചട്ടലംഘനം നടന്നതായി ബോധ്യപ്പെട്ടതായും സുരേഷ് ഗോപിയുടെ വിശദീകരണം പരിശോധിച്ച് കളക്ടർ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ആന്റണിയെ മറിച്ചിടാൻ ഗൗരിയമ്മയ്ക്ക് ഉപമുഖ്യമന്ത്രി പദവും പണവും വാഗ്ദാനം ചെയ്തുവെന്ന് വെളിപ്പെടുത്തൽ. 2001 ആന്റണി മന്ത്രിസഭയെ മറിച്ചിടാൻ ജെ എസ് എസിന് ഉപമുഖ്യമന്ത്രി പദവും മന്ത്രിസ്ഥാനവും വൻതുകയും വാഗ്ദാനം ചെയ്തുവെന്ന് വെളിപ്പെടുത്തൽ. ശനിയാഴ്ച ജെ എസ് എസ് ലയന സമ്മേളനത്തിന് ശേഷം എ എൻ രാജൻ ബാബുവാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അന്ന് ജെ എസ് എസിന് 4 MLA മാരുണ്ടായിരുന്നു. ജെ എസ് എസ് നേതാവ് കെ ആർ ഗൗരിയമ്മയ്ക്കായിരുന്നു ഉപമുഖ്യമന്ത്രി പദം വാഗ്ദാനം ചെയ്തത്. മന്ത്രിസ്ഥാനം MLA ആയിരുന്ന പാർട്ടി പ്രസിഡന്റ് എ എൻ രാജൻ ബാബുവിനും. മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിൽ മുറുകെ പിടിച്ചുള്ള ഗൗരിയമ്മയുടെ നിലപാട് മൂലമാണ് അന്ന് ഒരു അട്ടിമറി ഒഴിവായതെന്ന് രാജൻ ബാബു പറയുന്നു. മാണ്ഡിയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി 150 കോടി രൂപ സ്വരൂപിച്ചതായി വ്യക്തമാക്കുന്ന ശബ്ദരേഖ പുറത്ത്. ജെ ഡി എസ് സിറ്റിംഗ് എം പി ശിവരാമഗൌഡയുടെ മകൻ ചേതൻ ഗൌഡയും കോൺഗ്രസ് നേതാവ് പി രമേശ് ഗൌഡയും തമ്മിലുള്ള സംഭാഷണമാണ് സ്വകാര്യ ചാനൽ പുറത്തുവിട്ടത്. പ്രചാരണ ആവശ്യങ്ങൾക്കായി ജെ ഡി എസ് 150 കോടി രൂപ സമാഹരിച്ചിട്ടുണ്ടെന്നും ഓരോ ബൂത്തിലേക്കും 5 ലക്ഷം രൂപ വീതം നൽകുന്നുണ്ടെന്നും ചേതൻ ഗൌഡ രമേശിനോട് പറയുന്നു. തിരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ സ്വാധീനിക്കാൻ ജെ ഡി എസ് കോടികൾ ചെലവഴിക്കുന്നതായി മാണ്ഡിയിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി നടി സുമലത നേരത്തെ ആരോപിച്ചിരുന്നു. മാണ്ഡിയിൽ കോൺഗ്രസ് ജെ ഡി എസ് സഖ്യ സ്ഥാനാർത്ഥിയായി മുഖ്യമന്ത്രി എച്ച് ഡി കുമാരസ്വാമിയുടെ മകൻ നിഖിൽ കുമാരസ്വാമിയാണ് മത്സരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്ററിൽ ദുരൂഹമായ പെട്ടി, അന്വേഷിക്കണമെന്ന് ജെ ഡി എസും കോൺഗ്രസും. ചിത്രദുർഗയിൽ തിരഞ്ഞെടുപ്പ് റാലിക്കെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഹെലികോപ്റ്ററിൽ നിന്ന് ദുരൂഹമായ പെട്ടി ഇറക്കിയതായി ആരോപണം. യൂത്ത് കോൺഗ്രസ് നേതാവ് ശ്രീവത്സയാണ് ഹെലികോപ്റ്ററിൽ നിന്ന് ഇറക്കിയെന്ന് അവകാശപ്പെടുന്ന പെട്ടി കാറിൽ കയറ്റിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ട്വിറ്ററിൽ പങ്കുവച്ചത്. ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ സംഭവത്തെക്കുറിച്ച് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസും ജെ ഡി എസും രംഗത്തെത്തി. പെട്ടി എന്തുകൊണ്ട് സെക്യൂരിറ്റി പ്രോട്ടോകോളിൽ ഉൾപ്പെട്ടില്ല, അത് കൊണ്ടുപോയ കാർ എന്തുകൊണ്ട് പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹത്തിൽ ഉൾപ്പെട്ടില്ല എന്നീ ചോദ്യങ്ങളും വീഡിയോ ദൃശ്യത്തോടൊപ്പം ശ്രീവത്സ ട്വീറ്റ് ചെയ്തു. മെൽബണിലെ നിഷ ക്ലബിന് സമീപം വെടിവയ്പ്, 4 പേർക്ക് പരിക്ക്. മെൽബണിലെ നിഷ ക്ലബിന് പുറത്തുണ്ടായ വെടിവയ്പ്പിൽ 4 പേർക്ക് പരിക്കേറ്റു. മെൽബണിലെ പ്രഹ്റാനിൽ നിഷ ക്ലബിന് പുറത്ത് ഞായറാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. പരിക്കേറ്റവരിൽ 2 പേരുടെ നില ഗുരുതരമാണ്. മോട്ടോർ സൈക്കിൾ റൈസിംഗ് സംഘങ്ങളാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തിന് പിന്നിൽ തീവ്രവാദ സംഘടനകൾക്ക് പങ്കില്ലെന്നാണ് കരുതുന്നതെന്നും അന്വേഷണം തുടരുകയാണെന്നും പോലീസ് അറിയിച്ചു. കഴിഞ്ഞ മാർച്ചിൽ മെൽബണിൽ 4 ഇടങ്ങളിലായി വ്യത്യസ്ത ദിവസങ്ങളിൽ സമാന രീതിയിൽ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. ഇതിൽ 2 സംഭവങ്ങൾക്ക് പിന്നിലും ഗുണ്ടാ സംഘങ്ങളായിരുന്നു. അന്വേഷണം ഡോട്ട് കോമിന് വേണ്ടി ജമീമ ജേക്കബ്. Trusted tradition of 155 years, Chemanur International Jewelers.